ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 15 ചൊവ്വ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19 അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. കർത്താവിൻ്റെ സുവിശേഷം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വ്യാകുലയായ മാതാവിൻ്റെ ഓർമ്മകളാണ് ഇന്ന് ആദരിക്കപ്പെടുക. കാൽവരിയിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ രണ്ടു മരക്കഷ്ണങ്ങളിൽ മൂന്നാണികൾ കിടന്ന് പിടയുന്ന സ്വന്തം മകൻ്റെ ചേതനയറ്റ ശരീരത്തിന് മുൻപിൽ വിതുമ്പി നിന്ന ഒരമ്മ ആരോടും പരാതിപ്പെട്ടില്ല. മറിച്ച് വിശ്വാസത്തോടുകൂടി അവളുടെ ഹൃദയം സ്വർഗത്തോട് പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കട്ടെ. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന വിഖ്യാത സിനിമയിൽ ഈശോ മരിക്കുന്നത് നോക്കി കാൽവരിയിലെ മലയുടെ താഴ്വരയിൽ നിൽക്കുന്ന അമ്മ അകലെ കാണുന്ന കുരിശിൽ കിടന്ന് പിടയുന്ന മകനെ നോക്കി ഇങ്ങനെയാണ് പറയുക, ഓ ദ ഹാർട്ട് ഓഫ് മൈ ഹാർട്ട്, ഓ ദ ഫ്ലഷ് ഓഫ് മൈ ഫ്ലഷ്, ലെറ്റ് മീ ഡൈ ഫോർ യു. എൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയമേ, എൻ്റെ മാംസത്തിൻ്റെ മാംസമേ, ഞാൻ നിനക്ക് വേണ്ടി ഒന്ന് മരിച്ചിരുന്നുവെങ്കിൽ എന്ന്. ക്രിസ്തുവിൻ്റെ കുരിശുവഴികളിൽ അവൻ വീഴുന്നതിന് എത്രയോ മുൻപ് സഹന വഴികളിൽ മുഖമടച്ച് വീണ ഒരമ്മ, ക്രിസ്തുവിൻ്റെ ശിരസിൽ മുൾമുടികൾ വച്ച് പരിഹസിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ വ്യാകുല രാജ്ഞിയായി മുടി ധരിക്കപ്പെട്ടവളാണ് മറിയം. കുന്തത്താൽ പിളർക്കപ്പെട്ട സ്വന്തം മകൻ്റെ നെഞ്ചിനേക്കാളുപരി എത്രയോ നാളുകൾക്ക് മുൻപേ വ്യാകുലങ്ങളുടെ വാളാൽ ഹൃദയം ഭേദിക്കപ്പെട്ടവളാണമ്മ. ആ കണ്ണിൽ നിന്നൊഴുകുന്ന രക്തക്കണ്ണീരാൽ, അമ്മേ, വ്യാകുലമാതാവേ, എൻ്റെ പാപങ്ങളെ നീ അകറ്റിക്കളയണമേ. 1728 ജർമ്മനിയിലെ സ്റ്റെയിൻ ബാച്ചിലെ ഇടവക പള്ളിയിൽ വച്ച് വ്യാകുല മാതാവിൻ്റെയും ക്രൂശിതനായ കർത്താവിൻ്റെയും മരത്തിൽ തീർത്ത പെയിൻറ് ചെയ്ത രൂപങ്ങൾ ലഭിച്ചത്. ഏതാണ്ട് 2 ശേഷം ആരാധനയ്ക്ക് വന്നവർ വ്യാകുല മാതാവിൻ്റെ രൂപത്തിലെ കണ്ണുകൾ ചലിക്കുന്നതായും അവൾ കരയുന്നതുമായി കാണുവാൻ തുടങ്ങിയതായും വാർത്ത പരന്നു. ഇതറിഞ്ഞതോടെ ഒരുപാട് പേർ ജർമ്മനിയിലെ ആ ഇടവക പള്ളിയിലേക്ക് ഓടിയെത്തി. ഒരുപാട് അത്ഭുതങ്ങളും രോഗശാന്തികളും കൂടിക്കൂടി വന്നു. 1734 നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വ്യാകുല മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ അനുദിനം നടത്തപ്പെടുന്ന എല്ലാ അത്ഭുതങ്ങളും
യാഥാർത്ഥ്യമാണ് എന്ന് സഭ കണ്ടെത്തുകയും ചെയ്തു. അമ്മേ, വ്യാകുലങ്ങളുടെ വാളുകളാൽ പിടയുന്നവളെ, ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും കുരിശടുപ്പുകളും വേദനകളും പ്രയാസങ്ങളും സഹിക്കാൻ നീ എന്നോട് ചേർന്നു നടക്കണമേ. ആമേൻ.